നമ്മുടെ പ്രകൃതി വളരെ അത്ഭുതങ്ങൾ നിറഞ്ഞതാണ്. അതിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മഴ. ലോകത്തുള്ള എല്ലാ സംസ്കാരങ്ങളും കടന്നുപോകുന്നത് മഴയുമായും നദിയുമായും ബന്ധപ്പെട്ട അഭേദ്യ ബന്ധങ്ങളിലൂടെയാണ്. അതുപോലെ ലോകത്ത് രചിച്ചിട്ടുള്ള കാവ്യങ്ങൾ, കഥ, കവിത തുടങ്ങിയ ഹൃദയസ്പർശിയായ സാഹിത്യത്തിന്റെ സൃഷ്ടികളിൽ ഏറെയും മഴയോടുള്ള പ്രണയത്തിൽ ചാലിച്ചുള്ളതാണ്. മഴ മനസ്സിന്റെ അകത്തട്ടിൽ കുളിർമയുള്ള ഓർമ്മയാണ് എല്ലാവരിലും ഉള്ളത്. ഇളം തണുത്ത കാറ്റ് മഴയുടെ അകമ്പടിയോടെ നമ്മളെ തഴുകിപ്പോകുമ്പോൾ കിട്ടുന്ന അനുഭൂതി വേറെന്തിനു തരാൻ പറ്റും? അധികം ആളുകളുടെയും കുട്ടിക്കാലം മഴയിൽ നനഞ്ഞു കുളിച്ച് ചേറിലും വെള്ളത്തിലും ചാടിക്കളി, സ്കൂൾ വിട്ട് വീട്ടിലേക്കും കളിസ്ഥലങ്ങളിലേക്കുമുള്ള ഓട്ടവും എന്ത് മനോഹരമായ മനസ്സിന് ആനന്ദം കിട്ടുന്ന കാര്യങ്ങളായി. അവ ഒക്കെയും മനസ്സിനെയും ശരീരത്തെയും സാന്ത്വനിപ്പിച്ച് കടന്നുപോകുന്ന മഴയും നേർത്ത താളത്തിൽ പെയ്തിറങ്ങി നമ്മളെ ശുദ്ധിയാക്കി കടന്നു പോകുമ്പോഴും അവ സന്തോഷത്തിൻ്റെ അകമ്പടി മാത്രമല്ല, മനോദുഃഖത്തിൽ പെട്ടുപോകുന്നവരുടെ കണ്ണീരും ചെറുതും വലുതുമായ മാനസിക മുറിവുകളും ഒറ്റപ്പെടലുകളുടെയും വേർപാടുകളുടെയും കയത്തിൽപ്പെട്ട് വിഷമങ്ങളിൽ വെമ്പുന്ന ഹൃദയങ്ങളിലേക്കും ഒരു കുളിരേകാൻ മഴയ്ക്ക് സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഗുണപാഠവും മാനുഷിക നന്മയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരാളിലെങ്കിലും നന്മയുടെ വെട്ടമാകാൻ, സാന്ത്വനമാകാൻ, സന്തോഷമാവാൻ ഒരു മഴ പോലെ കുളിർമ നൽകാൻ സാധിക്കട്ടെ. എൻ്റെ യാത്രാനുഭവങ്ങൾ ഏറെ ഉണ്ടെങ്കിലും അതിലേറെ പ്രിയപ്പെട്ട കക്കാടുംപൊയ്ക യാത്ര. കുറച്ചു നേരത്തെ സാഹസിക സവാരിക്ക് ശേഷം എത്തപ്പെട്ട മലമുകളിലെ മനോഹരമായ സ്ഥലം, അവിടുത്തെ ശുദ്ധമായ നേർത്ത വെള്ളക്കണികകളോടെ ഉള്ള കാറ്റും, മലമുകളിലെ ഒരു കോണിൽ നിന്നും താഴ്വാരത്തേക്ക് തൂക്കിയിട്ട പോലെ നിർമ്മിതമായ പാർപ്പിടം. രാത്രിയേറെ വൈകി സഹയാത്രികർ നിദ്രയിലേക്ക് ആഴ്ന്നുപോയപ്പോഴും എന്നിലെ യാത്രികനിലെ ഏകാന്തതയോടുള്ള പ്രണയം ഒരു മാലമുട്ടിലെ മണി പോലെ മലമുകളിൽ നിന്നും താഴ്വാരത്തേക്ക് തൂങ്ങിക്കിടക്കുന്ന പാർപ്പിടത്തിന്റെ ദറസിന്റെ ഒരു മൂലയിലേക്ക് എന്നെ എത്തിച്ചു. അവിടെ ഇരുന്ന് താഴ്വാരത്തു നിന്നും കോടയുടെയും മഞ്ഞുതുള്ളികളുടെയും അകമ്പടിയോടെ എന്നെ തഴുകിപ്പോയ കാറ്റിനും അന്ധകാരത്തിൻ്റെ വന്യമായ സൗന്ദര്യത്തിനും കാതിലേക്ക് ശാന്തമായും ഇടയ്ക്കൊക്കെ ഉഗ്രരൂപിയായും എത്തിയ കാടിൻ്റെ സംഗീതത്തിനും അവയോടൊക്കെ ഏകാന്തതയുടെ സുഗന്ധം പങ്കിട്ട് സൗഹൃദം സ്ഥാപിച്ച് പുലരുവോളം ഞാൻ ചിലവിട്ട വിലപ്പെട്ട സമയങ്ങൾ, ഇവയെല്ലാത്തിൻ്റെയും പൂർണ്ണമായ രൂപത്തിൽ എന്നിലേക്ക് പെയ്തിറങ്ങിയ മഴ മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ആനന്ദം നൽകി എന്നിലേക്ക് എന്നെന്നും ഓർത്തിരിക്കുന്ന ഒന്നായി പെയ്തിറങ്ങി.